ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു കീർത്തീസ് റെസിപ്പീസ്. ഈ വീഡിയോയിൽ നമ്മൾ പ്രീതി ടോറസ് എന്ന് പറയുന്ന മിക്സർ ഗ്രൈൻഡർ പറ്റിയൊരു റിവ്യൂ ആണ് കാണാൻ പോകുന്നത്. നമ്മുടെ അടുക്കളയിൽ എല്ലാ ദിവസവും ആവശ്യമുള്ളൊരു സാധനമാണ് ഈ മിക്സർ ഗ്രൈൻഡർ. ഞാൻ മേടിച്ചിരിക്കുന്ന ഈ പ്രീതി ടോറസ് എന്ന് പറയുന്ന മിക്സർ ഗ്രൈൻഡറിൻ്റെ റിവ്യൂ ആണ്. ഇതിൻ്റെ മോട്ടോ എന്ന് പറഞ്ഞാൽ മോർ ആക്ഷൻ ഇൻ ലെസ് ടൈം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ 4 ജാറാണ് വരുന്നത്. ഒരു ജ്യൂസ് ജാർ, ഒരു വലിയ ജാർ, ഒരു മീഡിയം ജാർ, ഒരു കുഞ്ഞു ജാറും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മോട്ടറിന് 5 ഇയർ വാറൻറ്റി ഉണ്ട്. ഈ പ്രോഡക്റ്റിന് തന്നെ 2 ഇയർ ഗ്യാരൻറ്റിയും ഉണ്ട്. ഇതിൽ വേഗ W5 മോട്ടർ ഉപയോഗിച്ചു ഇരിക്കുന്നുണ്ട്. ഇതിൽ മഞ്ഞൾ പോലും ടർമറിക് പോലും ജസ്റ്റ് 2 മിനിറ്റ് കൊണ്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. സേഫ്റ്റി ഇൻഡിക്കേറ്റർ ഉണ്ട്, ഓവർലോഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ മോട്ടർ എളുപ്പം ചൂടാകില്ല. ചില മിക്സിയൊക്കെ നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ചൂടായിട്ട് അത് ഓഫായി പോകും. പക്ഷേ ഇതിൽ അതില്ല. ഓവർലോഡ് ആകുമ്പോൾ നമുക്കത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫാസ്റ്റർ മോട്ടർ കൂളിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചൂടാകില്ല. പിന്നെ 3-in-1 ഇൻസ്റ്റാ ഫ്രഷ് ജ്യൂസറും ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടാൽ നല്ല ഭംഗിയുള്ള ഒരു മിക്സർ ഗ്രൈൻഡറാണ്. കുറേ നല്ല ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ MRP എന്ന് പറഞ്ഞാൽ 7565 പക്ഷേ ക്യാൻറ്റീനിൽ നമുക്കിത് 5360 കിട്ടി. ഇത് കണ്ടില്ലേ, കണ്ടൻസ് നോക്കാം. 750 വാട്ട് മോട്ടറാണ് നമുക്ക് ഇതിൽ തന്നിരിക്കുന്നത്. പിന്നെ 1.5 ലിറ്ററിൻ്റെ ഒരു വലിയ ജാറ് തന്നിട്ടുണ്ട്. പിന്നെ 1 ലിറ്ററിൻ്റെ ഒരു ജാറും തന്നിട്ടുണ്ട്. പിന്നെ 1/2 ലിറ്ററിൻ്റെ ചട്നി ജാറ്. പിന്നെ ഒരു ഫ്രഷ്, ഞാൻ പറഞ്ഞതുപോലെ ഒരു ജ്യൂസർ ജാറും തന്നിട്ടുണ്ട്. ഇതിൻ്റെ മോഡൽ നമ്പർ MG217. ISI സീലും ഇതിൽ ഉണ്ട്. മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റാണ്. സോ ഓവറോൾ ഒരു നല്ല പ്രോഡക്റ്റാണ്. നമുക്ക് എല്ലാ ദിവസവും ഉപയോഗപ്പെടുന്ന ഒരു അപ്ലയൻസ് ആണ്. ഇതിൽ കണ്ട 3 സ്പീഡ് തന്നിട്ടുണ്ട്, പൾസും. പിന്നെ ഫസ്റ്റ് സ്പീഡിൽ ജ്യൂസിങ്ങും മറ്റേ 2 സ്പീഡും തന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയും ഉണ്ട്. പിന്നെ 3 സൈഡും അങ്ങനെ ബാലൻസ് ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങനെ തെന്നി പോകില്ല, ഇങ്ങനെ സ്ലിപ്പാകില്ല. നല്ല ഒരു സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും. ആ ഒരു സ്റ്റീലിൻ്റെ ഒരു റിങ് തന്നിരിക്കുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. താഴെ നല്ല ബുഷസൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കണ്ട സേഫ്റ്റി ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ ഓവർലോഡ് ഇൻഡിക്കേറ്ററാണ് സേഫ്റ്റി ഇൻഡിക്കേറ്റർ. പിന്നെ ഫാസ്റ്റർ മോട്ടർ പെട്ടെന്ന് തന്നെ തണുക്കുന്ന ഒരു ഇത് ഉപയോഗിച്ചിട്ടുണ്ട് ഇതിൽ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വേഗ W5 മോട്ടർ ഉള്ളത് കൊണ്ട് നമുക്ക് മഞ്ഞൾ പോലും, ഇത്തിരി കട്ടിയുള്ള സാധനങ്ങൾ പോലും പെട്ടെന്ന് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഓവറോൾ ഒരു എക്സലൻറ്റ് പ്രോഡക്റ്റാണ്. നമ്മൾ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ജാറ് പറയുമ്പോൾ നല്ല സ്ട്രോങ് ആണ്. മറ്റേ ഹാൻഡിലൊക്കെ പൊട്ടിപ്പോകില്ല. ഫൈബറിൻ്റെ ലിഡാണ് തന്നിരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല സ്ട്രോങ്ങും ആണ്. ക്വാളിറ്റി വൈസ് വെരി ഗുഡാണ്, എക്സലൻ്റ് ആണ്. ഇത് ചെറിയ ജാറ്. അടുത്തത് എടുക്കാൻ പോകുന്ന മീഡിയം ജാറാണ്. നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കാൻ പറ്റുന്ന ഒരു ഇത്തിരി വലിയ ജാറാണ്, 1 ലിറ്ററിൻ്റെ. അപ്പോൾ അതും കണ്ട 1 ലിഡ് തന്നിട്ടുണ്ട്. വൈറ്റ് ലിഡാണ്, ഇത് ട്രാൻസ്പെറൻ്റ് അല്ല. അപ്പോൾ നല്ല ഒരു ഹാൻഡിലും കൂടി തന്നിട്ടുണ്ട്. നല്ല അടുത്തത് കണ്ട വലിയ ജാറാണ്. നമ്മൾ മാവും ഇതൊക്കെ അരയ്ക്കാൻ പറ്റിയ ഒരു വലിയ ജാറാണ്. ഇതിന് ട്രാൻസ്പെറൻറ്റ് ലിഡും തന്നിട്ടുണ്ട്. 1.5 ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ് ഈ ജാറ്. നല്ല ഫൈബറാണ്. ഹാൻഡിലും നല്ല സ്ട്രോങ് ആണ്.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ MRP എന്ന് പറഞ്ഞാൽ 7565 ക്യാൻറ്റീനിൽ നമ്മൾ മേടിച്ചത് കൊണ്ട് നമുക്ക് ഏകദേശം 2500 രൂപയുടെ അടുത്ത് ലാഭം കിട്ടി. ഇത് പ്രീതി ടോറസ് മോഡലാണിത്. ഈ ജ്യൂസ് ജാറിൽ ഒരു പൈപ്പ് പോലെ തന്നിട്ടുണ്ട്. സോ നമുക്ക് ജ്യൂസൊക്കെ അങ്ങനെ ഒഴിച്ച് എടുക്കാനായിട്ട് എളുപ്പമാണ്. പിന്നെ ഓവറോൾ വെരി ഗുഡ് പ്രോഡക്റ്റാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.